ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചെറിയ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വന്നൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിളിച്ചു. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എൻ്റെ മകൾ ഇന്ന് സ്കൂളിൽ വന്നപ്പോൾ തൊട്ടിട്ട് ഭയങ്കര ഹിക്കപ്സ് ആയിരുന്നു. എക്കിൾ എന്നൊക്കെ എൻ്റെ നാട്ടിൽ പറയും. എപ്പോഴും ഇങ്ങനെ നമ്മൾ സാധാരണ വെള്ളം കുടിക്കാറുള്ളൂ അതിന് പതിവ്. പക്ഷെ ഇതൊന്നും മാറിയില്ല. ഞാനത് നെറ്റിൽ സെർച്ച് ചെയ്തു, എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കണേ, ഇതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, നാച്ചുറലി എന്തെങ്കിലും മാറാനായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടോ. ഞാനപ്പോൾ എനിക്ക് കിട്ടിയ ഒരല്പം പഞ്ചസാര എടുത്തിട്ട് നാക്കിലിടുക. അത് നാക്കിലിരുന്ന് അലിയാനായിട്ട് ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. വായ കൂട്ടി പിടിക്കുക, നാക്കിലിരുന്ന് അലിയുക. അലിഞ്ഞതിന് ശേഷം അത് പതുക്കെ സ്വാളോ ചെയ്യുക. ഈ ഒരു മെത്തേഡാണ് നെറ്റിൽ നിന്ന് കണ്ടത്. സിമ്പിളായിട്ട് തോന്നി. പിള്ളേർക്കാവുമ്പോൾ അത് പറഞ്ഞു കൊടുത്താൽ അവർക്കും താല്പര്യമുള്ള പഞ്ചസാര. അപ്പോൾ അങ്ങനെ ഞാനത് ഒന്ന് പരീക്ഷിച്ചു. ഒരല്പം പഞ്ചസാര എൻ്റെ മോളുടെ 5 വയസ്സുള്ള കുട്ടിയാണ്, മോളുടെ നാക്കത്തിട്ടു. അത് അവൾ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് അലന്ന് കഴിഞ്ഞ് ഇപ്പോൾ അത് ഇറക്കി. സ്ട്രെയിറ്റ് അവേ ഹിക്കപ്പ് മാറി. ഈ ഹിക്കപ്സ് വലിയൊരു ശല്യക്കാരാണ്. പിള്ളേർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ കണ്ടാൽ ഭയങ്കര വിഷമമാണ്. പക്ഷേ ഇത് എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. എനിക്ക് ഇന്ന് അനുഭവം വന്നതാണ്. ഓക്കെ ദെൻ, താങ്ക് യു, ബൈ.